ഐ മൈ ഡിഫൻസ് എല്ലാവർക്കും ഒരിക്കൽ കൂടി എം പി ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ മുസ്തഫ പുഞ്ചപ്പാടം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ തമ്മനയിൽ കണ്ടതുപോലെ തന്നെ യു പി എസ് സി, ഐ എ എസ്, ഐ എഫ് എസ്, ഐ പി എസ് തുടങ്ങിയ അതുപോലെ തന്നെ കെ എസ് തുടങ്ങിയ എക്സാമുകൾക്ക് ലക്ഷ്യം വെക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു വൺ മെൻറ്റർഷിപ്പ്, ഒരു ഇൻഡിവിജ്വൽ ഫ്രീ മെൻറ്റർഷിപ്പിനെ കുറിച്ചാണ്. ഓക്കെ, നമ്മുടെ ഒരു വൺ ഇയർ പ്രോഗ്രാം ഇൻഡിവിജ്വൽ മെൻറ്റർഷിപ്പ് നടക്കുന്നുണ്ട്. അത് പെയ്ഡ് പ്രോഗ്രാമാണ്. അതുകൂടാതെ നിങ്ങൾക്കൊരു ഒരു വൺ ടൈം ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പ് നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് മെൻറ്റർഷിപ്പ് ആവശ്യമായി വരുന്നു വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ യു പി എസ് സി പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളുകളൊക്കെ അവർ ഒരുപാട് സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിലും പലപ്പോഴും ഒരുപാട് പഠിക്കുന്നുണ്ടാവും, വായിക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പോഴും പരീക്ഷ ചെയ്ത് നോക്കുന്ന സമയത്ത് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ മാർക്ക് വളരെ കുറയുന്ന, നെഗറ്റീവ്സ് കൂടുന്ന, അല്ലെങ്കിൽ ആൻസർ ചെയ്ത് നോക്കുന്ന സമയത്തൊക്കെ വ്യക്തമായ രീതിയിൽ നല്ലൊരു ബെസ്റ്റ് ആൻസർ ചെയ്താൽ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറയുന്ന ഒരു നിങ്ങൾക്കൊരു മെൻറ്റർ സഹായം അല്ലെങ്കിൽ വ്യക്തമായൊരു ഗൈഡൻസ് എവിടെയോ കിട്ടിയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾ പല ആളുകളായിട്ട് എന്ത് ചെയ്യാറുണ്ട്, നിരന്തരമായിട്ട് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരു മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് പങ്കെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഞാനത് പ്രൊവൈഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എങ്ങനെ അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, പിന്നെ അതുകൂടാതെ നമ്മുടെ ഒരു വൺ ഇയർ പ്രോഗ്രാം ഉണ്ട് ഇൻഡിവിജ്വൽ മെൻറ്റർഷിപ്പ്. അത് നിങ്ങൾക്ക് പിന്നീട് ആ മെൻറ്റർ വൺ മെൻറ്ററിങ്ങിന് ശേഷമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, താല്പര്യം ഉണ്ടെങ്കിൽ അതുമായി മുന്നോട്ട് പോകാനൊക്കെ അവസരം ഉണ്ടായിരിക്കുന്നതായി. അപ്പോൾ ഈ ഒരു ഇൻഡിവിജ്വൽ ഫ്രീ മെൻറ്റർഷിപ്പ് വരുന്നത് ഒരു ദിവസം അഞ്ചോളം ആളുകൾക്ക് മാത്രമേ മെൻറ്റർഷിപ്പ് വരുന്നുള്ളൂ. ഒരു വൺ ടു വൺ മെൻറ്റർഷിപ്പാണ് വരിക. ഞാൻ കുറച്ച് പേർക്ക് ഞാൻ നേരിട്ടായിരിക്കും മെൻറ്റർഷിപ്പ് തരിക. ഓക്കെ, അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്ന് യു പി എസ് സി എന്താണ്, അതുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വൺ ഇയർ സ്ട്രാറ്റജി, ഒരു സിമ്പിളായിട്ട് സ്ട്രാറ്റജി എന്ത് ചെയ്യും, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചുകൊണ്ടുള്ള സ്ട്രാറ്റജി എന്ത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞുതരും. അത് ഐ മീൻ ചിലപ്പോൾ ചില ആൾ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ചില ആൾ കംപ്ലീറ്റ് ഫുൾ ടൈം ഇതിന് പഠിക്കുന്നവരായിരിക്കും, ചില ആൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നവരായിരിക്കും. അപ്പോൾ അത്തരം ആൾക്ക് വ്യത്യസ്തമായ സ്ട്രാറ്റജിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അത്തരത്തിലൊരു സ്ട്രാറ്റജി ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള എങ്ങനെ ആയിരിക്കണം പഠി, സ്മാർട്ട് സ്റ്റഡി, റീഡിങ്, റൈറ്റിംഗ്, അതുപോലെ തന്നെ നോട്ട് മേക്കിംഗ്, ആൻസർ റൈറ്റിംഗ്, എം സി ക്യൂസ് എങ്ങനെ ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് എങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വളരെ ബ്രീഫായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് പറഞ്ഞു തരുന്നു. എന്നിട്ട് നിങ്ങൾക്കൊരു സ്ട്രാറ്റജി ഉണ്ടാക്കാനും ഒരു പ്ലാനിങ് ഉണ്ടാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ യു പി എസ് സിയുമായി ബന്ധപ്പെട്ട ഡൗട്ട്സുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി കൂടി സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഈ ഒരു വൺ മെൻറ്ററിങ്, ഒരു ഫ്രീ മെൻറ്ററിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, വൺ ടു വൺ മെൻറ്ററിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്, ഒരു ദിവസം ഒരു അഞ്ച് പേർക്കെങ്കിലും മാത്രമായിരിക്കും എന്ത് ചെയ്യുക, മെൻറ്റർഷിപ്പ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് നിങ്ങൾ താല്പര്യമുള്ള ആളുകൾ, അതിൽ ഫ്രീ മെൻറ്റർഷിപ്പ് താല്പര്യമുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ നമ്പറുമായിട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോട്ടോ ഒന്ന് ഫോർ ഫ്രീ മെൻറ്റർഷിപ്പ് എന്ന് എഴുതിയതിന് ശേഷം നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിളിക്കാനുള്ള സെയിം നമ്പർ ആണെങ്കിൽ കൂടിയും വിളിക്കാനുള്ള നമ്പർ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് അതിലേക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഏത് സമയത്താണ് നിങ്ങളുടെ മെൻറ്റർഷിപ്പ് എന്നുള്ള ടൈം കിട്ടും. അത് മെസ്സേജ് അയക്കുന്ന മുതലുള്ള ഓർഡർ പ്രകാരമായിരിക്കും കിട്ടുക. അപ്പം ഉടനെ മെസ്സേജ് അയച്ച് ഇപ്പം തന്നെ മെൻറ്റർഷിപ്പ് വേണമെന്നുള്ള രീതിയിൽ പിന്നാലെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കരുത്, ഒരു അതുപോലെ പിന്നാലെ വിളിച്ചുകൊണ്ടിരിക്കരുത്. ഓക്കെ, മെസ്സേജ് അയച്ചിടുക. എന്നിട്ട് നിങ്ങൾക്ക് ഉടനെ തന്നെ എന്ത് ചെയ്യും, നിങ്ങൾ മെസ്സേജ് അയക്കുന്നവരുടെ ഓർഡർ പ്രകാരം എന്ത് ചെയ്യും, നിങ്ങൾക്കൊരു ഫ്രീ മെൻറ്റർഷിപ്പ് കിട്ടും. അതിൽ നിങ്ങൾ യു പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ യു പി എസ് സിയുമായിട്ടുള്ള നമ്മുടെ ഒരു ഫ്രീ മെറ്റീരിയൽ അതുപോലെ തന്നെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്. ആ ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലൂടെ നമ്മൾ ഫ്രീ ടെസ്റ്റുകൾ, ഫ്രീ ക്ലാസ്സുകൾ തുടങ്ങിയ എല്ലാം ക്ലിയർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ യു പി എസ് സി ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി ലൈവായിട്ടാണ് ക്ലാസ് നടക്കുന്നത്. രാത്രി ലൈവ് യൂട്യൂബ് ലൈവായിട്ട് 8 മണിക്കാണ് ക്ലാസ് ഉണ്ടാവാറ്. ഓൾറെഡി ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ക്ലാസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗവേണൻസ്, പൊളിറ്റി, ഹിസ്റ്ററി തുടങ്ങിയ ക്ലാസ്സുകൾ ഓൾറെഡി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലക്കൻ എനേബിൾ ചെയ്ത് അവിടെ കാണുന്ന പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സബ്ജക്ട് വൈസായിട്ട് എന്തില്ല അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഒന്നോ രണ്ടോ ക്ലാസ് കണ്ടു നോക്കുക, നിങ്ങൾ പ്രിപ്പറേഷന് ഉപകാരപ്പെടും. എങ്കിൽ ഓൾറെഡി സെൽഫായിട്ട് പഠിക്കുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടും, കാരണം എവിടെയോ ക്ലാസ് കിട്ടുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഓൾറെഡി കോച്ചിങ്ങിൽ പോകുന്ന ആളുകൾക്കാണെങ്കിൽ കൂടി എന്ത് ചെയ്യുക, അവർക്ക് റിവിഷനായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാ ദിവസവും നടക്കുന്ന രാത്രി ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക, അതിന് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ടെലിഗ്രാം ചാനലിലൂടെ ആയിരിക്കും. അതിലൂടെ ജോയിൻ ചെയ്യാൻ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പം ഈ ഫ്രീ മെൻറ്റർഷിപ്പ് താല്പര്യമുള്ള ആളുകൾ ഇവരുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വൺ ഇയർ മെൻറ്റർഷിപ്പ് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മെൻറ്റർഷിപ്പാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഒരു വൺ ഇയർ മെൻറ്റർഷിപ്പ് നടക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വൺ ഇയർലി നിങ്ങൾ വീക്കിലി നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളെ വൺ ടു വൺ മെൻറ്റർഷിപ്പ് ചെയ്തുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങളുടെ കറക്റ്റ് പ്രിപ്പറേഷൻ ട്രാക്കിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, എല്ലാ സമയത്തും നിരന്തരമായിട്ട് ഉറപ്പ് വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രോഗ്രാമാണ്. അതിൽ കംപ്ലീറ്റ് എൻ സി ആർ ടി, കറണ്ട് അഫയേഴ്സ്, ഓപ്ഷൻ സബ്ജക്റ്റ്, അതുപോലെ തന്നെ ജി എസ് സബ്ജക്റ്റുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡായിട്ടുള്ള കവർ ചെയ്യുന്ന
പ്രോഗ്രാമാണ്. അതിൽ കറണ്ട് അഫയേഴ്സിൻ്റെയും അതുപോലെ തന്നെ എൻ സി ആർ ടിയുടെ ഒക്കെ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിലായിരിക്കും താല്പര്യം, ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാതും ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് യു പി എസ് സി പഠനം നടത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മൾ കംപ്ലീറ്റ് ഡെയിലി ക്ലാസ് വരുന്ന പ്രോഗ്രാമാണ്. ഡെയിലി ക്ലാസ് സൂമിലൂടെയാണ്, ഓൺലൈനായിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ഡെയിലി ക്ലാസ് വരുന്നുണ്ട്, പ്ലസ് കംപ്ലീറ്റ് മെറ്റീരിയൽ, ഡെയിലി ടെസ്റ്റ്, അതുപോലെ തന്നെ മെന്റർഷിപ്പ് എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് പി സി എം എന്ന് പറയും, പ്രിലിംസ് കമ്മെയിൻസ്. അതിലും ആർക്കും താല്പര്യമുണ്ടെങ്കിലോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് ഇനീഷ്യേറ്റ് ചെയ്തൊരു പ്രോഗ്രാമാണ് സൂപ്പർ ഫൈവ് എന്നുള്ളൊരു പ്രോഗ്രാം. 5 പേർക്ക് ഇൻഡിവിജ്വൽ ക്ലാസ് കോച്ചിങ് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് പ്രിലിംസ് ഷുവർ 100% ഷുവർ ആയിട്ട് ഉറപ്പ് വരുത്താൻ പറ്റുന്ന പ്രോഗ്രാമാണ്. ഒരു വർഷത്തെ ഇൻഡിവിജ്വൽ ആയിട്ട് ക്ലാസ്, അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ അതിലും ആർക്കും താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറുമായി ബന്ധപ്പെടാം. ഫ്രീ മെമ്പർഷിപ്പിന് വേണ്ടി എന്ത് ചെയ്യാം, ഇവിടെയുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഉടനെ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ മറ്റുള്ള യു പി എസ് സി ആസ്പിരൻസിനും മറ്റുള്ളവർക്കൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.